ചർച്ച വെൽസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇരിങ്ങാലക്കുട രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ജെയിംസ് പഴയാറ്റിൽ പിതാവിന്റെ 1ാം ചരമവാർഷികം ആചരിച്ചു. ജൂലൈ 10 രാവിലെ സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന അനുസ്മരണ ദിവ്യബലിക്ക് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. എമറിറ്റസ് ആർച്ച് ബിഷപ്പ് മാർ ജേക്കബ് തൂങ്കുഴി, ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ, ബിഷപ്പുമാരായ ഡോക്ടർ തോമസ് വാഴപ്പള്ളി, മാർ മാത്യു വാണി കിഴക്കേൽ എന്നിവർക്കൊപ്പം വിവിധ രൂപതകളിൽ നിന്നുള്ള വൈദികരും സഹകാർമ്മികരായിരുന്നു. അഭിവന്യ ജെയിംസ് പഴയാറ്റിൽ പിതാവിന്റെ ദീപ്തമായ സ്മരണകൾക്ക് മുമ്പാകെ രൂപത ഒന്നടക്കം ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അഭിവന്യ ജെയിംസ് പിതാവിനെ വിശേഷിപ്പിക്കാനായിട്ട് എന്തായിരിക്കണം കല്ലറയിൽ കുറിക്കേണ്ടത് എന്ന് രൂപതയിലെ വൈദിക സമർപ്പിത ആത്മായ വ്യക്തികളോട് ആലോചിച്ചതിന് ശേഷം അവരുടെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ടാണ് ഇപ്രകാരം കുറിച്ചത്. എ ഗുഡ് ഷെപ്പേർഡ്, നല്ല ഇടയൻ, എ മീനിയൻ ഓഫ് ദ സേക്രഡ് ഹാർട്ട് ഓഫ് ജീസസ്, തിരുഹൃദയത്തിന്റെ വത്സല ഭക്തൻ, who trusted in God and lived for others, ദൈവത്തിൽ ആശ്രയിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചവൻ. യഥാർത്ഥത്തിൽ അഭിവന്യ ജെയിംസ് പിതാവിന്റെ ജീവിതത്തിന്റെ സാരസംഗ്രഹം അതിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അദ്ദേഹം കാലം ചെയ്തിട്ട് 1 വർഷം തികയുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള നല്ല സ്മരണകൾ ഇന്നും അദ്ദേഹത്തോടുള്ള സ്നേഹം കൂടുതൽ വർദ്ധിപ്പിക്കാനായിട്ട് ഇട നൽകുന്നു എന്നുള്ളത് ഏറെ അഭിമാനാർഹമായ കാര്യമാണ്. ട്രസ്റ്റ് ഇൻ ഗോഡ് ആൻഡ് ഗോ എഹെഡ് ആവർത്തിച്ചുള്ള പിതാവിന്റെ ഉപദേശവും ഇതായിരുന്നു. ഏത് പ്രതിസന്ധികൾക്കിടയിലും ഏത് പ്രതിബന്ധങ്ങൾക്കിടയിലും ഈ മനോഭാവമാണ് അഭിവന്യ പിതാവിനെ ഇരിങ്ങാലക്കുട രൂപതയെ കെട്ടിപ്പടുക്കുവാനായിട്ട് ശക്തി പകർന്നത്. തന്റെ 82 വർഷത്തെ ഇഹലോക ജീവിതത്തില് 55 വർഷത്തെ പൗരോഹിത്യ ജീവിതവും 32 വർഷത്തെ മേൽപ്പെട്ട ശുശ്രൂഷയും അദ്ദേഹം അനുഗ്രഹപ്രദമായിട്ട് നയിക്കാനായിട്ടിടയായത് ഈ ചൈതന്യമാണ്. വൈദികരെയും സമർപ്പിതരെയും ആത്മായരെയും തന്റെ സ്നേഹവലയത്തില് എന്നും നിർത്തുവാൻ, കാരുണ്യത്തോടും പരിഗണനയോടും കൂടെ അവരോട് പെരുമാറുവാൻ ജെയിംസ് പിതാവ് കാണിച്ച ഔത്സുക്യം ഏറെ മാതൃകാപരമാണ്. സമയനിഷ്ഠയില് വളരെ പ്രകടമാക്കിയ മാതൃക മറ്റുള്ളവരോടുള്ള പരിഗണനയുടെ അടയാളവും കൂടിയാണ്. ആരുടെയും സമയം വിലപ്പെട്ടതാണെന്നുള്ള ബോധ്യമാണ് അതിന് പ്രതികരിച്ചത്. ഈ 32 വർഷത്തെ രൂപത അജപാലന ശുശ്രൂഷയിൽ വളരെ മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞത് ജോലിക്കിടയിലും തീക്ഷ്ണമായിട്ടുള്ള പ്രാർത്ഥനയിൽ അദ്ദേഹം ആശ്രയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ ജീവിതം ഈ രൂപതയ്ക്ക് മുഴുവനും വലിയ പ്രചോദനമായിരുന്നു. പ്രാർത്ഥനയുടെ മനുഷ്യൻ എന്നാണ് എല്ലാവരും അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. ഈ പാവന സ്മരണയുടെ മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുമ്പോൾ അദ്ദേഹം
ഈ രൂപതയുടെ സ്വന്തമായിട്ടുള്ള തോത്താസ്യമ്മയുടെയും ധന്യനായിട്ടുള്ള വിധേയത്തിലച്ഛന്റെയും ദൈവദാസന്മാരായിട്ടുള്ള കനീസുസച്ചന്റെയും ഊക്കനച്ഛന്റെയും തെച്ചുപറമ്പിലച്ഛന്റെയും ഒക്കെ കൂട്ടായ്മയിൽ ദൈവത്തോടൊപ്പമുള്ള ഇരിപ്പിടം നേടിയിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ അഭിവന്യ പിതാവിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം സ്വർഗീയ മഹത്വമുള്ള സാന്നിധ്യം ഞങ്ങൾക്കെന്നും കരുത്തേകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. CMI പ്രയോർ ജനറൽ ഫാദർ പോൾ ആച്ചാണ്ടി, മോൺസിഞ്ഞോർ ജോബി പൊഴോലിപ്പറമ്പിൽ, CSC മദർ ജനറൽ സിസ്റ്റർ ലൂസീന, ഫാദർ ജോയ് പാലിയേക്കര, ദീപക് ആട്ടോക്കാരൻ, ആലിസ് തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. ജീവിത വിശുദ്ധി കൊണ്ടും കർമ്മപുണ്യങ്ങൾ കൊണ്ടും മാതൃകയായ മാർ ജെയിംസ് പഴയാറ്റിൽ വിശുദ്ധനാക്കേണ്ട വ്യക്തിയാണെന്ന് ആലഞ്ചേരി പിതാവ് അനുസ്മരണ പ്രസംഗത്തിൽ പറഞ്ഞു. അഭിവന്യ ജെയിംസ് പഴയാറ്റിൽ പിതാവ് ആവർത്തിച്ച് പറയുമാവുന്ന ഒരു വസ്തുതയാണിത്. പിതാവ് വിശ്രമജീവിതം ആരംഭിച്ചതിന് ശേഷം എനിക്ക് 5 കത്തുകൾ അയച്ചിട്ടുണ്ട്. അതെല്ലാം അവിടെ ശേഖരിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഈ കൃത്യം ഓർമ്മിക്കുന്നത്. അത് വെറും കത്തുകളല്ല, അത് ഒരു പേജ് മുഴുവൻ നിറയുന്ന ചെറിയ ചെറിയ പാരഗ്രാഫുകളിലുള്ള കത്തുകളാണ്. ഞാൻ എല്ലാത്തിനും മറുപടിയും അയച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഓരോ കത്തിലും അതാത് കാലത്ത് ഞാൻ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ പിതാവ് കുറിച്ചു തരും. ഞാൻ അതിലെ മിക്കതും തന്നെ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്, സിനഡുകളിലൂടെയും അല്ലാതെ. മാർ ജെയിംസ് പഴയാറ്റിലിനെ കുറിച്ചുള്ള വീഡിയോ പ്രദർശനവും അദ്ദേഹത്തെക്കുറിച്ച് വിനായക് നിർമ്മൽ രചിച്ച തിരുഹിതം പോലെ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. എറണാകുളം അങ്കമാലി അതിരൂപത CLCയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി സൌഹൃദ ദിനാചരണം സംഘടിപ്പിച്ചു. തളിർ 2017 എന്ന പേരിൽ കറുകുറ്റി ഫൊറോനയിലെ എടക്കുന്ന് സെന്റ് ആന്റണീസ് ദേവാലയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും മറഞ്ഞുപോയ നാട്ടറിവുകളുടെയും ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു തളിർ 2017. ഫാദർ തോമസ് മഴുവഞ്ചേരി, എറണാകുളം അങ്കമാലി അതിരൂപത CLCയുടെ അതിരൂപത പ്രൊമോട്ടറാണ്. എടക്കുന്ന് പള്ളിയിൽ വെച്ച് ഇന്ന് നടക്കപ്പെടുന്ന അതിരൂപത പ്രോഗ്രാം തളിർ 2017 വളരെ മനോഹരമായൊരു ചിന്തയാണ്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചുള്ള മനോഹരമായ ചിന്ത അതിരൂപത പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഈ ഇടവക ആതിഥേയത്വം കൊടുത്തുകൊണ്ട് കറുകുറ്റി ഫൊറോന നടത്തപ്പെടുമ്പോൾ അതിരൂപത പ്രവർത്തനങ്ങൾ ഈ 2 വർഷക്കാലം നടത്തപ്പെടുന്നത് പ്രത്യേകമാം വിധം 2 തലങ്ങളിലാണ്. അതിരൂപത നേരിട്ട് നടത്തുന്നു, മേഖല തലങ്ങളിൽ നടത്തുന്നു, ഒപ്പം തന്നെ ഫൊറോനകൾ ഓരോ പ്രോഗ്രാം നടത്തുന്ന വിധത്തിലാണ് അറേഞ്ച് ചെയ്യപ്പെടുന്നത്. മാതാവിലൂടെ ക്രിസ്തുവിനെ അറിയുവാനായിട്ട് മനോഹരമായ ചിന്തകളും പ്രവർത്തന രീതികളുമായിട്ട് അതിരൂപത മരിയ മക്കള് മുന്നേറുന്നു. അതിരൂപതയിലെ 260ഓടത്തോളം ദേവാലയങ്ങളിൽ പ്രത്യേകമാം വിധം CLC പ്രവർത്തനങ്ങൾ സജീവമായിട്ട് നടക്കുന്നു. അതിരൂപത കൌൺസില്, ഫൊറോന കൌൺസില്, അതുപോലെ തന്നെ യൂണിറ്റ് കൌൺസിലുകൾ ഇതിന് നേതൃത്വം നൽകുന്നു. കറുകുറ്റി ഫൊറോന പള്ളി വികാരി ഫാദർ പോൾ തേനായൻ ഉദ്ഘാടനം നിർവഹിച്ചു. അതിരൂപതയിൽ നടക്കുന്ന പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് കറുകുറ്റി ഫൊറോനയിൽപ്പെട്ട എല്ലാ ഇടവകളിലെയും CLC അംഗങ്ങൾ ഇവിടെ ഒരുമിച്ചുകൂടി ബോധവൽക്കരണ സെമിനാർ നടത്തുകയാണ്. അതിനാണ് സംബന്ധിച്ചിരിക്കുക. എല്ലാ ഇടവകളിൽ നിന്നും യൂണിറ്റ് അംഗങ്ങളും അവർ നയിക്കുന്ന സിസ്റ്റേഴ്സും ബഹുമാനപ്പെട്ട വൈദികരും എല്ലാം ഇന്നിവിടെ സന്നിഹിതരാണ്. പരിസ്ഥിതിയെ പറ്റിയൊക്കെ ചർച്ച ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കേരളം പോലെയുള്ള ഒരു നാട്, ദൈവത്തിന്റെ നാട് എന്ന് പറയുന്നത് 100% അർത്ഥവത്താണെന്ന് യൂറോപ്പിലൊക്കെ ദീർഘകാലം ചെലവഴിക്കാൻ ഭാഗ്യം ലഭിച്ച എനിക്ക് മനസ്സിലാകും. ഇത്ര മനോഹരമായ കാലാവസ്ഥ, പച്ചപ്പ്, വെള്ളം, മന്ദശീത ഉഷ്ണാവസ്ഥ, ഇതെല്ലാം ദൈവത്തിന്റെ പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹമാണ്. ഇതുപോലെ അനുഗ്രഹിക്കപ്പെട്ട മറ്റൊരു ഭൂമിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഭൂലോകത്തിൽ. ആഫ്രിക്കയിലും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ പോകാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അവിടെ കടുത്ത തണുപ്പും കടുത്ത വരൾച്ചയുമുള്ള പ്രദേശങ്ങളൊക്കെയാണ്. ഭാരതത്തിലേക്ക് വന്നാലും മറ്റ് സംസ്ഥാനങ്ങളിൽ ശൈത്യം മൂലം മരിക്കുന്ന ആളുകളുണ്ട്, ചൂടുകൊണ്ട് മരിക്കുന്ന ആളുകളുണ്ട്. കർണാടകയും തമിഴ്നാടും ഒക്കെ വിട്ട് കേരളത്തിലേക്ക് എത്തിയാൽ ശരിക്ക് ദൈവത്തിന്റെ നാട് എന്ന് പറയാവുന്ന രീതിയിൽ ഇവിടെ എന്നും ഒരേ തരത്തിലുള്ള കാലാവസ്ഥ, വലിയ ചൂടുമില്ല വലിയ തണുപ്പുമില്ലാത്തൊരു കാലാവസ്ഥയാണ്.
പ്രത്യേകമായ രീതിയിൽ ദൈവം അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു നാടാണ്. എന്റെ ജർമ്മനിലെ ഫ്രണ്ട്സ് പറയാറുണ്ട്, ഇത്ര മനോഹരമായ പച്ചപ്പുള്ള ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ നാട്ടിൽ നിന്ന് ഈ തണുത്ത് ഉറച്ചു കിടക്കുന്ന ഈ ജർമ്മനിയിലൊക്കെ വന്ന് ജോലി ചെയ്യാൻ നിങ്ങൾക്ക് തിരക്ക് ഭ്രാന്തുണ്ടെന്ന് അവർ ചോദിച്ചിട്ടുണ്ട്. അത്രയ്ക്കും മനോഹരമായ ദൈവം അനുഗ്രഹിച്ച ഒരു കാലാവസ്ഥയുള്ള നാടായിട്ടാണ് വിദേശ ടൂറിസ്റ്റുകൾ ഇവിടെ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ നോക്കി കാണുക. ഈ അവസരത്തിൽ ദൈവം നമുക്ക് അണിഞ്ഞു നൽകിയ ഈ നല്ല കാലാവസ്ഥയ്ക്ക് നന്ദി പറയാനും അത് പലതരത്തിലും ഇന്ന് ചൂഷണം ചെയ്യപ്പെടുകയാണ്. അതിനൊക്കെ ചൂഷണം ചെയ്യുന്ന ശക്തികൾക്ക് എതിരായിട്ടൊക്കെ നിലകൊള്ളാനും നമ്മുടെ പരിസ്ഥിതി ഭംഗിയായിട്ട് നിലനിർത്താൻ വേണ്ട എല്ലാ സഹായവും പ്രോത്സാഹനങ്ങളും നൽകാനും സഭ പ്രതിജ്ഞാബദ്ധമാണ്. അതുകൊണ്ടാണ് സഭയിലെ സംഘടനകളും ഈ ദൌത്യം ഏറ്റെടുത്ത് ഇതുപോലെ ദിനങ്ങൾ ആചരിച്ച് കുട്ടികളെയൊക്കെ പ്രത്യേകിച്ച് ബോധവൽക്കരിക്കാനായിട്ട് പരിശ്രമിക്കുക. കുട്ടികളുടെ എല്ലാ പ്രവർത്തനങ്ങളും വിജയിക്കട്ടെ എന്ന് ഞാൻ അവസരത്തിൽ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. CLC അതിരൂപത പ്രസിഡന്റ് ജസ്റ്റിൻ സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ചു. ഫാദർ തോമസ് മഴുവഞ്ചേരി, ഫാദർ തോമസ് പെരുമായൻ, ഫാദർ മാത്യു തച്ചിൽ, ഷൈജോ പറമ്പി, സിനോബി ജോയ്, അനിൽ പാലത്തികൽ, അഖിൽ വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. എന്റെ പേര് വിനീഷ്. ഞാൻ CLCയുടെ കറുകുറ്റി ഫൊറോന പ്രസിഡന്റാണ്. ഇന്നിവിടെ നടക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപത CLCയുടെ നേതൃത്വത്തിലുള്ള തളിർ 2017 എന്ന പരിസ്ഥിതി സൌഹൃദ ദിനാചരണമാണ് നടക്കുന്നത്. പരിസ്ഥിതി സൌഹൃദ ദിനാചരണമായതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഇവിടുത്തെ പ്രോഗ്രാമുകളെല്ലാം ചെയ്തിരിക്കുന്നത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടാണ്. സ്റ്റേജ് ഡെക്കറേഷൻസും എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് പ്ലാസ്റ്റിക്കുകളെ പൂർണ്ണമായി വിമുക്തമാക്കിയുള്ള ഡെക്കറേഷൻസ് ആണ് ഇന്നിവിടെ ചെയ്തിരിക്കുന്നത്. സ്റ്റേജിൽ ചെയ്തിരിക്കുന്ന എല്ലാ വർക്കുകളും ഇന്നിവിടെ ചെയ്തിരിക്കുന്നത് മൊത്തം നമ്മുടെ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഇലകളും കാര്യങ്ങളും ഒക്കെ ഉപയോഗിച്ചിട്ടാണ്. പ്ലാസ്റ്റിക്കുകളെ പൂർണ്ണമായും നമ്മൾ വിമുക്തമാക്കിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ ഇന്നിവിടെ ഉദ്ദേശിക്കുക. പ്രകൃതിയെ ആയിട്ട് നമ്മൾ സൌഹൃദത്തിലാവുക എന്ന ലക്ഷ്യത്തോടെയാണ് കറുകുറ്റി ഫൊറോനയിലെ എടക്കുന്ന് പള്ളിയിൽ വെച്ച് എറണാകുളം അങ്കമാലി അതിരൂപത CLC ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥകേന്ദ്രത്തിലെ മതബോധന വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന 11ാമത് വീടിന്റെ ശിലാസ്ഥാപനം നടന്നു. അതിരൂപത മതബോധന ഡയറക്ടർ ഫാദർ ആന്റണി അറക്കൽ ശിലാസ്ഥാപനം നിർവഹിച്ചു. റെക്ടർ ഫാദർ ജോയ് കല്ലറക്കൽ, ഫാദർ ജെയിംസ് ആറത്തറ, ജോളി ജോർജ്, ജോസഫ് കുറുപ്പശ്ശേരി, സെബാസ്റ്റ്യൻ പനക്കൽ, റോബി പടമാട്ടുമ്പൽ, അലക്സ് ചേനൂർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വിശുദ്ധ അന്തോണീസിന്റെ നാമത്തിലുള്ള ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിലാണ് ഇപ്പോൾ നമ്മളായിരിക്കുക. വിശുദ്ധ അന്തോണീസിന്റെ പ്രത്യേകമായിട്ടുള്ള സഹായവും സംരക്ഷണവും വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന അത്ഭുത സാക്ഷ്യങ്ങളുടെ ഒരു പള്ളിയാണ് കോട്ടപ്പുറം രൂപതയുടെ കീഴിലുള്ള വിശുദ്ധ അന്തോണീസിന്റെ ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രം. ഇവിടെ 3-4 വർഷങ്ങളായിട്ട് മതബോധന വിദ്യാർത്ഥികളുടെയും PTA അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ഇടവാംഗങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ് കാരുണ്യഭവനം. ഇവിടെ നിർധനരായിട്ടുള്ള ജാതിമത ഭേദമന്യേയുള്ള വീടില്ലാത്ത വ്യക്തികൾക്ക് വീട് കൊടുക്കുക, സ്വന്തമായി കയറിക്കെടുക്കാനായിട്ട് ഒരിടം കൊടുക്കുക എന്നുള്ള കാരുണ്യത്തിന്റെ ഒരു പ്രവർത്തനമാണ് ഇതിലൂടെ നടന്നുകൊണ്ടിരിക്കുക. 11ാമത്തെ കാരുണ്യഭവനത്തിന് ഈ കഴിഞ്ഞ ഞായറാഴ്ച ജൂലൈ 2-ാം തീയതി തറക്കല്ലിട്ടു. അത് നിറവേറ്റിയത് കോട്ടപ്പുറം രൂപത മതബോധന ഡയറക്ടർ സ്നേഹ ബഹുമാനപ്പെട്ട ആന്റണി അറക്കലച്ചനാണ്. ഈ പദ്ധതിയിലൂടെ ഈ ഓണത്തിനു മുമ്പ് തന്നെ സെപ്റ്റംബർ ആദ്യ ആഴ്ചയിൽ ആ ഭവനത്തിന് ഓണത്തിന്റെ ഒരു സമ്മാനമായിട്ട് ഒരു കയറിക്കിടക്കാനായിട്ട് ഒരിടം കൊടുക്കുക എന്നുള്ള പദ്ധതിയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഈ വർഷം ഈ പദ്ധതിക്ക് 11ാമത് ഈ കാരുണ്യഭവനത്തിന് അർഹനായിരിക്കുന്നത് ഒരു അക്രൈസ്തവ സഹോദരനായിട്ടുള്ള മാട്ടുമ്മൽ ശശി എന്ന് പറയുന്ന സഹോദരനാണ്. അദ്ദേഹത്തിന്റെ ഭവനം സ്ഥിതി ചെയ്യുന്നത് ഒരു ഐലൻഡിലാണ്, ഒരു തുരുത്ത്. ഏതാണ്ട് 125 കുടുംബങ്ങൾ മാത്രമുള്ള ഒരു തുരുത്ത്. അവിടെ സാധനങ്ങൾ എത്തിക്കുവാനോ യാത്ര ചെയ്യാനോ ഒക്കെ വളരെ സ്ഥലത്തിന്റെയും സാഹചര്യങ്ങളുടെയൊക്കെ പരിമിതമായിട്ടുള്ള സ്ഥലത്ത് ആ സഹോദരന് 2 പെൺകുട്ടികളാണ്. വിവാഹപ്രായമെത്തിയിട്ടുള്ള ഒരു മകളുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മകളുണ്ട്, മത്സ്യത്തൊഴിലാളിയാണ്. ആ കുടുംബത്തെയാണ് ഇടവക ഒന്നടങ്കം ഒരേ മനസ്സോടെ കാരുണ്യഭവനത്തിന്റെ 11ാമത്തെ ഭവനം നൽകാനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുക. സമൂഹത്തിൽ സ്വന്തമായി തലചായ്ക്കാൻ ഒരു കൂരയില്ലാത്തവർക്കായി കാരുണ്യഭവനം എന്ന പേരിൽ വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിക്ക് ഇടവകയിലെ മതബോധന വിദ്യാർത്ഥികളാണ് തുടക്കം കുറിച്ചത്. തുടർന്ന് പള്ളിയിലെ വേദപാഠം അധ്യാപകരും മാതാപിതാക്കളും കൈകോർത്തതോടെ പദ്ധതി മികച്ച രീതിയിൽ യാഥാർത്ഥ്യമായി. കാരുണ്യഭവനം എന്ന് പറയുന്ന ഈ പദ്ധതിക്ക് തുടക്കമിടുന്നത്
എനിക്ക് മുമ്പുണ്ടായിരുന്ന സ്നേഹബഹുമാനപ്പെട്ട ജോഷി മുട്ടിക്കലച്ചന്റെ നേതൃത്വത്തിലാണ്. ഇവിടുത്തെ PTA മതബോധന PTA അംഗങ്ങളും മതബോധന വിദ്യാർത്ഥികളും അധ്യാപകരും ഒന്നടങ്കമാണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുക. അത് ഈ വർഷവും ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുക. ഇവിടുത്തെ PTA അംഗങ്ങളുടെ വലിയ സഹകരണവും അവരുടെ ശ്രമദാനവുമൊക്കെ ഈ പദ്ധതിക്ക് പിന്നിലുണ്ട്. കുട്ടികൾ അവരുടെ ജന്മദിനത്തോടനുബന്ധിച്ച് കിട്ടുന്ന ആ പോക്കറ്റ് മണി, അതോടൊപ്പം തന്നെ ഞായറാഴ്ചകളിൽ കുർബാനയ്ക്ക് സമർപ്പിക്കുന്ന കാഴ്ച സമർപ്പണത്തിന് സമർപ്പിക്കുന്ന തുക, അത് ഫലങ്ങളും മറ്റു വസ്തുക്കളൊന്നും സമർപ്പിക്കാതെ അത് ചെറിയൊരു തുകയായിട്ട് തന്നെ സമർപ്പിച്ചുകൊണ്ട് ആ തുക നമ്മൾ ഈ കാരുണ്യ ഭവനത്തിന്റെ പദ്ധതിയിലേക്ക് നമ്മൾ മാറ്റിവെക്കുകയാണ്. കൂടാതെ ഈ വർഷം നമ്മൾ മതബോധന വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ ഗവൺമെന്റ് ആശുപത്രിയിൽ പൊതിച്ചോറ് വിതരണത്തിന്റെ ഒരു പദ്ധതിയും വിഭാവനം ചെയ്യുന്നുണ്ട്. ജൈവ പച്ചക്കറി തോട്ടം, ഈ ഇടവകയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തരിശു ഭൂമിയായിട്ട് കിടക്കുന്ന കൃഷിക്ക് യോഗ്യമല്ലാതെ തന്നെ കിടക്കുന്ന ഒരു സ്ഥലത്ത് നമ്മളത് കൃഷിയോഗ്യമാക്കിക്കൊണ്ട് 1 ഏക്കറോളം സ്ഥലത്ത് ജൈവ പച്ചക്കറി കൃഷി നടത്തി അതിൽ നിന്ന് കിട്ടുന്ന ഒരു തുകയും മിഷൻ ഫണ്ടിന് വേണ്ടി കൊടുക്കാനായിട്ട് ഈ വർഷം ഞങ്ങൾ പദ്ധതിയിടുന്നുണ്ട്. അതും മതബോധന വിദ്യാർത്ഥികളുടെയും PTA അംഗങ്ങളുടെയും അധ്യാപകരുടെയും ഒരുമിച്ചുള്ള ഒരു പ്രയത്നം കൊണ്ടാണ് ഞങ്ങൾ നിറവേറ്റുക. ഓണത്തോടനുബന്ധിച്ച് ഈ വീടിന്റെ താക്കോൽ കൈമാറണം എന്ന ലക്ഷ്യത്തോടെയാണ് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. സത്താർ ദ്വീപിലെ മാട്ടുമ്മൽ ശശിയുടെ കുടുംബത്തിനാണ് കുട്ടികൾ കാരുണ്യഭവനത്തിന്റെ തണൽ വീട് ഒരുക്കുന്നത്. തങ്ങളുടെ ജന്മദിനം തുടങ്ങിയ ആഘോഷങ്ങൾ മാറ്റിവെച്ച അതിൽ നിന്നുള്ള പണവും കുട്ടികൾ കാരുണ്യഭവനം പദ്ധതിയിലേക്ക് നൽകുന്നുണ്ട്. വരൾച്ചയെ അതിജീവിക്കാനായി മഴക്കൊയ്ത്തിന് ലക്ഷ്യമിട്ട് മാള സ്റ്റാനിസ്ലാവോസ് ഫൊറോന പള്ളിയുടെ ആഭിമുഖ്യത്തിൽ മഴക്കുഴി നിർമ്മാണത്തിന് തുടക്കമായി. ഇടവകയിലെ 1500 ഭവനങ്ങളിലാണ് മഴക്കുഴികൾ നിർമ്മിക്കുന്നത്. വികാരി ഫാദർ ഫയസ് ചിറപ്പണത്ത് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഫാദർ ഫയസ് ചിറപ്പണത്ത് മാള സെന്റ് സ്റ്റാനിസ്ലാവോസ് ഫൊറോന പള്ളി വികാരിയാണ്. ഈ ഇടവകയിൽ 38 കുടുംബ സമ്മേളനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ വർഷം തീരുമാനിച്ച ഒരു പുതിയ ഒരു പദ്ധതിയാണ് മഴവെള്ളം ഒരു തുള്ളി പോലും കളയാതെ അവനവന്റെ പറമ്പിൽ തന്നെ ആ വെള്ളം താഴ്ത്തുകയും സംഭരിക്കുകയും ചെയ്തുകൊണ്ട് ജലക്ഷാമത്തിന് ഒരു പരിഹാരം കണ്ടെത്തുന്നുള്ളത്. ഇന്ന് വെള്ളത്തിന് വേണ്ടി മനുഷ്യർ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ഈ കഴിഞ്ഞ 2 വേനൽക്കാലങ്ങളിലും ജലദൗർലഭ്യം കേരളത്തിലെ ജനത ഏറ്റവും കൂടുതൽ അനുഭവിച്ചതാണ്. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു ചിന്ത ഉടലെടുത്തതും കൂട്ടായ ഒരു ആലോചനയിലൂടെ 38 കുടുംബ സമ്മേളന ഭാരവാഹികൾ ഒരുമിച്ച് ഇത്തരത്തിലുള്ള തീരുമാനത്തിലെത്തിയത്. ഈ തീരുമാന പ്രചോദനമായിട്ട് രൂപത തലത്തില് അഭിമന്യ പോളി കണ്ണുകാടൻ പിതാവ് നടത്തിയൊരു ആഹ്വാനവും ഞങ്ങൾക്ക് ഉണ്ട്. കഴിഞ്ഞ മാസം അഭിമന്യ പിതാവ് 5 ലക്ഷം മഴക്കുഴികൾ ഈ രൂപതയിൽ ആകമാനം എല്ലാ കുടുംബങ്ങളിലുമായി നിർമ്മിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ രൂപതല ഉദ്ഘാടനം നടത്തുകയുണ്ടായി. അതിന്റെ ഒരു തുടർച്ചയെന്നോണമാണ് ഞങ്ങൾ ഈ ഒരു ആശയം സ്വീകരിച്ചതും ചെയ്യുന്നതും. ഇങ്ങനെ ഈ മഴക്കുഴികളിലൂടെ വെള്ളം ഭൂമിയിലേക്ക് എത്തിച്ചാൽ, ഭൂമിയിൽ താഴ്ത്തിയാൽ ജലത്തിനുള്ള ദൗർലഭ്യം നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ശാസ്ത്രീയമായിട്ട് ഏറ്റവും അധികം തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. കുറേയേറെ വർഷങ്ങളായിട്ട് ഇത് കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെ മഴക്കുഴി കുത്തി വെള്ളം സംരക്ഷിച്ചുകൊണ്ട് ഇതിന് പരിഹാരം കാണുന്നുണ്ട്. കുടുംബസമ്മേളന ഭാരവാഹികളും ഇടവക ട്രസ്റ്റിമാരും
അസിസ്റ്റന്റ് വികാരിമാരെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടാണ് ഇതിൽ തുടക്കം കുറിച്ചത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ വീടുകളിലും ഇത് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ എല്ലാ വീട്ടിലും മഴക്കുഴി നിർമ്മിക്കുന്ന കുടുംബ സമ്മേളന യൂണിറ്റിന് ഞങ്ങൾ സമ്മാനവും കൊടുക്കുന്നുണ്ട്. അസിസ്റ്റന്റ് വികാരി ഫാദർ അനൂപ് കോലങ്കണ്ണി, കേന്ദ്രസമിതി പ്രസിഡന്റ് ലിൻഡീഷ് ആന്റോ, സെക്രട്ടറി സിൻഡോ പഴയാറ്റിൽ, ട്രഷറർ പോൾ അമ്പൂക്കൻ, കൈക്കാരൻ യൂജിൻ അടാട്ടുകാരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. കുടുംബ യൂണിറ്റുകൾ കേന്ദ്രീകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഏറ്റവും കൂടുതൽ മഴക്കുഴികൾ നിർമ്മിക്കുന്ന യൂണിറ്റിന് പ്രത്യേക സമ്മാനം നൽകാൻ കേന്ദ്രസമിതി തീരുമാനിച്ചിട്ടുണ്ട്. ഈ ആഴ്ചയിലെ ചർച്ചവെൽസ് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. സഭയിലെ പ്രധാന വിശേഷങ്ങളും അറിയിക്കുക. ഞങ്ങളുടെ വിലാസം: ദ പ്രൊഡ്യൂസർ, ചർച്ചവെൽസ് പ്രോഗ്രാം, ഗുഡ്നസ് TV, ഡിവൈൻ മീഡിയ കോംപ്ലക്സ്, മുരിങ്ങൂർ PO, ചാലക്കുടി. ഫോൺ നമ്പർ 8606420011.